ഈ കൂർക്കം വലിയുള്ള ആളുകളുണ്ടാവും. നമ്മുടെ പല സുഹൃത്തുക്കളും പറയാറുണ്ട്, കൂർക്കം വലി കേട്ടിട്ട് ഭാര്യമാർക്ക് ഉറങ്ങാൻ പറ്റാറില്ലല്ലോ എന്ന് ഭാര്യമാരും പരാതി പറയാറുണ്ട്. അപ്പോൾ ഈ കൂർക്കം വലി കുറയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അമിതവണ്ണം. കൂർക്കം വലിയുടെ ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ണം കുറക്കാൻ ശ്രദ്ധിക്കുക, വ്യായാമം കൃത്യമാക്കുക, വ്യായാമം ശീലമാക്കുക എന്നുള്ളത് കൂർക്കം വലിയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. പിന്നീട് അതോടൊപ്പം തന്നെ നമ്മൾ കിടക്കുമ്പോൾ മലർന്ന് ആണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ പരമാവധി നമ്മൾ ചെരിഞ്ഞ് കിടക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് അധികം ഹൈറ്റിലൊന്നും വെക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. പിന്നീട് രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നല്ല മുട്ടി നന്നായിട്ട് ധാരാളം ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതും ഒഴിവാക്കുക. നമ്മൾ ഭക്ഷണം കിടക്കുന്നതിനൊരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പെങ്കിലും രാത്രി ഭക്ഷണം ശീലമാക്കാൻ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് കൂർക്കം വലിയുടെ പ്രശ്നങ്ങൾ നമുക്ക് കുറക്കാൻ സാധിക്കും.